ഒരു മലമ്പുഴേൻ്റെ കുറച്ച് ഉള്ളിലേക്ക് വന്ന കവാ പറഞ്ഞൊരു സ്പോട്ടാണ് ഗൈസ്. സംഭവം സ്പോട്ട് പറഞ്ഞതാണ്ടാ. എൻ്റെ പൊന്നോ, ഈ ഒരു വൈബിൽ നിൽക്കുമ്പോൾ എന്താ ഒരു സുഖം അറിയോ. അത് വണ്ടികളിങ്ങനെ നിരനിരയായി വെച്ചപ്പോൾ 8 വണ്ടി വെച്ചപ്പോൾ എങ്ങനെയുണ്ട്, ഭംഗിയറില്ലേ. ഓഫ് റോഡ് കട്ട് ഓഫ് റോഡൊക്കെ താണ്ടിയിട്ട് വേണം ഇവിടേക്ക് വരേണ്ട. എൻ്റെ പൊന്നോ, ഈ ഫ്രെയിം എന്താ പറയുക, കണ്ണുകൊണ്ട് കണ്ടപ്പോൾ നിങ്ങളൊന്നും അറിയിക്കാതെ തോന്നില്ല. എങ്ങനെയുണ്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് അടിക്കിട്ടാ. അത് ഈ ബാക്ക്ഗ്രൗണ്ട് ഈ മലയും പിന്നെ ഈ വെള്ളം ഇങ്ങനെ നോക്ക്, വണ്ടി വന്ന് തട്ടി മുട്ടി പോകുമ്പോഴേ അതിൻ്റെ ഒരു വൈബ് തന്നെ കേട്ടോ. സംഭവം സെറ്റ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് അടിക്കുക. ഓക്കെ, ബൈ.